हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति सोपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरूपेश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ രണ്ടാമത്തെ നമ്മുടെ പുസ്തകം ഈശോപനിഷത്ത്, ഇതാണ് നമ്മുടെ പഠിക്കാനുള്ളത്. ഉപനിഷത്ത് ഇതില് ഒന്നാമത്തെ ഈശോപനിഷത്ത് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് അവതാരികയെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് ഒന്നാമത്തെ ധ്യാന മന്ത്രത്തിലേക്ക് കടക്കാം. അപ്പൊ ഈശോപനിഷത്ത് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു 108 ഉപനിഷത്തില് ഏറ്റവും പ്രധാനപ്പെട്ട 10 ഉപനിഷത്തിൽ ഒരു ഉപനിഷത്താണ് ഇത് ഈശോപനിഷത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇതില് ഫസ്റ്റ് നമ്മളടുത്ത് അവതാരികയിൽ പറയുന്നത് എന്താണ് വേദം. വേദം എന്ന് വെച്ചാൽ എന്താണ് എന്നാണ് ആദ്യം ചോദിക്കുന്നത് നമ്മളോട്. വേദം എന്ന് വെച്ചാല് അറിവ്. വേദം എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കുന്നത്? അറിവ് എന്നാണ് വേദം എന്ന് പറഞ്ഞാല് അർത്ഥമാക്കുന്നത്. അറിവ്, അതാണ് വേദം. വേദങ്ങൾ എന്ന് വെച്ചാൽ അറിവ്. ഇത് സൃഷ്ടിച്ചത് ആരാണ്? വേദങ്ങൾ സൃഷ്ടിച്ചത് ഭഗവാനാണ്. ഭഗവാനാണ് വേദങ്ങൾ സൃഷ്ടിച്ചത്. 15ാമത്തെ അധ്യായത്തില് 15ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് വേദങ്ങൾ ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. എല്ലാറ്റിന്റെയും ലക്ഷ്യം ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ 15ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട് ഭഗവത്ഗീതയില്. ഇത് ഭഗവാന്റെ ശബ്ദ അവതാരമാണെന്ന് പറയാം നമുക്ക്. ഈ വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദ അവതാരങ്ങളാണ് ഈ പറഞ്ഞ വേദങ്ങളെല്ലാം തന്നെ. കാരണം ഇതെന്താണ്? വാമൊഴിയായിട്ട് നമുക്കിത് കിട്ടിയിരിക്കുന്നത് എങ്ങനെയാണ്? വാമൊഴിയായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ വാമൊഴിയായിട്ട്. ഇതെങ്ങനെയാ? നമുക്ക് ഭാഗവതത്തിൽ ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തേനേ ബ്രഹ്മഹൃദായ ആദി കവിയെ മുഹ്യന്തിയ സൂര്യ, അല്ലെ? അതായത് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ഇത് പകർന്നു കൊടുത്തത്. ആദ്യം ഈ ശാസ്ത്രങ്ങള് വേദങ്ങളൊക്കെ ഭഗവാൻ ഇത് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്, ആദ്യം എഴുതിയിട്ടുള്ള പുസ്തകമല്ല ഭഗവാൻ കൊടുക്കുന്നത്. എങ്ങനെയാണ്? ഭഗവാൻ ആദ്യമായിട്ടിത് ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഈ ഒരു ജ്ഞാനം പകർന്നു കൊടുത്തത്. വേദങ്ങള് ഇത് ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. അത് നമ്മുടെ മനുഷ്യന്മാരുടെ സൃഷ്ടിയല്ല ഇതൊന്നും. ഇതൊക്കെ ആരുടെ സൃഷ്ടിയാണ്? ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. നമ്മുടെ മനുഷ്യരുടെ സൃഷ്ടിയല്ല ഈ പറഞ്ഞ വേദങ്ങളൊന്നും തന്നെ. ഇതാണ് വേദങ്ങൾ എന്ന് പറഞ്ഞത്. മനുഷ്യർ രചിച്ചതല്ല, ഭഗവാനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? മനുഷ്യർ രചിച്ചതാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അത് അപൂർണമായിരിക്കും. ഒരിക്കലും പൂർണ്ണത ഉണ്ടാവില്ല മനുഷ്യർ രചിച്ചതാണെങ്കിൽ. കാരണം മനുഷ്യർക്ക് എന്തുണ്ട്? 4 ന്യൂനതകൾ പറയുന്നുണ്ട് മനുഷ്യർക്ക്. ഓർമ്മയുണ്ട് എന്തൊക്കെയാണ് 4 ന്യൂനതകൾ മനുഷ്യർക്കുള്ള? ഓർമ്മയുണ്ടോ? ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. അതെ, ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. തെറ്റുകൾ മായയ്ക്ക് വശീകരാണ്. കൂടി ഉണ്ടല്ലോ, ചതിക്കാനുള്ള പ്രവണത, അല്ലെ?
അതായത് നമ്മളെ ഒന്നാമത്തത് നമുക്ക് എന്താണ്, നമുക്ക് തെറ്റുകൾ പറ്റും. നമ്മളെ തെറ്റുകൾ പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. മായയ്ക്ക് വശംവദനാകുന്നവരാണ്. പിന്നെ അതുപോലെ തന്നെ ചതിക്കാനുള്ള പ്രവണത കൂടുതലാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്. ഈ 4 ന്യൂനതകൾ ആരിലുണ്ട്? മനുഷ്യരിലുണ്ട്. 4 ന്യൂനതകളും മനുഷ്യരിലുള്ളതാണ് ഈ 4 ന്യൂനതകള്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം, നമ്മളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ അതൊരിക്കലും എങ്ങനെയായിരിക്കില്ല, പൂർണ്ണത എത്തില്ല. പക്ഷെ ഭഗവാന്റെ സൃഷ്ടി ആയതുകൊണ്ട് തന്നെ അതൊക്കെ എങ്ങനെയാണ്, ഈ വേദങ്ങളെല്ലാതും പൂർണ്ണമായിട്ടുള്ളതാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ വേദം എന്ന് വെച്ചാല് അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സത്യമായ ഉറവിടത്തിൽ നിന്നാണ് നമുക്കത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അതെന്താണ്, സത്യമായിട്ടുള്ള കാര്യമാണ് എന്ത് ഇത്. അപ്പൊ വേദങ്ങളെ മാതാവിനെ പോലെയാണ് പറയുന്നത്. മാതാവ് അമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു സത്യമാണ് അമ്മ. അതേപോലെ തന്നെയാണ് വേദം. വേദം എന്ന് പറയുന്നത് മാതാവിനെ പോലെയാണ്. നമ്മളെ അച്ഛൻ ആരാണെന്ന് അമ്മയാണ് പറയുന്നത്, നമ്മളത് വിശ്വസിക്കും അല്ലെ. അപ്പൊ അതാണ് അവിടെ പറഞ്ഞത്. അപ്പൊ അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ഭഗവാൻ ബ്രഹ്മാവിന് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ആകെ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ ഇത് പറയുമ്പോ ഒരു വേദം, ഭഗവാൻ അല്ലാണ്ട് 4 വേദം തിരിച്ചുണ്ടാക്കിയിട്ടില്ല. ഭഗവാൻ ആകെ ഓരോരു വേദമാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ബ്രഹ്മാവിന്. ആ ഒരു വേദത്തെ ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസദേവൻ ആണ് എന്ത് ചെയ്യുന്നത്, 4 ആക്കിയിട്ട് വിഭജിച്ചത്. 4 ആക്കി വിഭജിച്ചു. അതേതൊക്കെയാണ് 4 വേദങ്ങള്? ഋഗ്വേദം, യജുർവേദം, അഥർവേദം, സാമവേദം. യജുർവേദം, സാമവേദം, അഥർവവേദം. അഥർവവേദം. അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അങ്ങനെ 4 വേദങ്ങളാക്കിയിട്ട് തിരിക്കുകയാണ് ചെയ്തത്. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കില് കലിയുഗത്തിലുള്ള ജനങ്ങളുടെ പോരായ്മ മനസ്സിലാക്കിയിട്ടാണ് അത് ചെയ്തത്. ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്തു, ഇതിനെ 4 ആക്കിയിട്ട് തിരിച്ചു. അപ്പൊ ശ്രുതി, ഇനി അടുത്തൊരു കാര്യം കൂടി പറഞ്ഞ ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ വേദങ്ങളുടെ പറയുന്ന മറ്റൊരു പേരാണ് ശ്രുതി എന്ന് കേട്ടോ. വേദങ്ങളെ തന്നെ പറയുന്നതാണ്, വേദങ്ങളുടെ വേറൊരു പേരാണ് ശ്രുതി. ഈ ശ്രുതി എന്ന് പറഞ്ഞാൽ എന്താണ്, ശ്രവണത്തിൽ കൂടി കൈവരിക എന്നാണ്. ശ്രുതി കേട്ട് മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, ശ്രുതി എന്ന് പറയുന്നത്, കേട്ട് പഠിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്ന് കേട്ടിട്ടാണ്, നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് അജ്ഞാനം കൊടുത്തതെന്ന്. അപ്പൊ ഇത് കേട്ട് മനസ്സിലാക്കുന്നതിനാണ് നമ്മള് ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്രുതി കേട്ട് പഠിക്കുന്നതാണ്. അപ്പൊ ശരിയായ ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ശ്രവിക്കേണ്ടത് എപ്പോഴും എങ്ങനെയായിരിക്കണം, ശ്രുതി എന്ന് വെച്ചാൽ കേട്ട് പഠിക്കുക. കേൾക്കേണ്ടത് ശരിയായ ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മളത് കേട്ട് പഠിക്കേണ്ടത്. അത് ശരിയായ ഉറവിടത്തിൽ നിന്ന് കിട്ടിയതായാലാണ് നമുക്കത് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ എങ്ങനെ വേണം, ശരിയായ ഒരു ഉറവിടത്തിൽ നിന്നായിരിക്കണം കേട്ട് പഠിക്കേണ്ടത്. അപ്പൊ ഈ വേദങ്ങള് നമ്മൾ പറഞ്ഞു 4 ആക്കിയിട്ട് തിരിച്ചു, 4 ആക്കി ഡിവൈഡ് ചെയ്തു. കാരണം കലിയുഗത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അധമന്മാരാണ്, മടിയന്മാരാണ്, ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതിനെ 4 ആക്കിയിട്ട് കുറച്ചും കൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ വേദങ്ങൾക്ക് വ്യാഖ്യാനങ്ങളും കൊടുത്തു. ഈ വേദങ്ങൾ എന്ന് പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനെന്ത് ചെയ്തു വ്യാസമഹർഷി, അതിനെ വ്യാഖ്യാനങ്ങൾ എഴുതി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി, അതിനാണ് നമ്മള് സൂത്രങ്ങൾ എന്ന് പറയുന്നത്, വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മള് ഇപ്പൊ ഈ വേദങ്ങൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനെ ചെറിയ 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 സൂത്രങ്ങളാക്കി. സൂത്രങ്ങൾ വെച്ചാല് ക്യാപ്സ്യൂള് രൂപത്തില് മനസ്സിലാവാവുന്ന രീതിയിൽ എളുപ്പത്തിൽ അതിന് നരേഷൻ കൊടുക്കാന്ന് പറയില്ല, നമ്മൾ അതിനെ കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന, സിമ്പിൾ ആയിട്ട് എഴുതാം. അതിനാണ് നമ്മൾ എന്ത് പറഞ്ഞത്, സൂത്രങ്ങൾ എന്ന് പറയുന്നത്, സൂത്രങ്ങളാക്കി. ഹരേ കൃഷ്ണ. മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ, മാതാജി സൂക്തങ്ങളാണോ അല്ലെ സൂത്രങ്ങളാണോ? സൂത്രമാ? സൂക്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കില്, സൂക്തം എന്ന് വെച്ചാൽ വേറെ കേട്ടോ. സൂക്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരു കൂട്ടം മന്ത്രം ചേരുമ്പോൾ അതിനെയാണ് സൂക്തം എന്ന് പറയുന്നത്. സൂക്തം എന്ന് പറയുന്നത് മന്ത്രങ്ങള് ചേരുന്നതാണ് സൂക്തം.
ഇവിടെ നമ്മൾ എന്ത് പറഞ്ഞു? വേദാന്ത സൂത്രങ്ങളെ വന്നു. ഈ വേദാന്ത സൂത്രങ്ങൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് എന്താ പറയാ, ഉദാഹരണം പറഞ്ഞാൽ അഥതോ ബ്രഹ്മ ജിജ്ഞാസ വേദാന്ത സൂത്രമാണ്. അതായത് ഈ ഒരു വേർഡ് തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് കുറെ മീനിങ് അതിലുണ്ടാവും. വലുതാക്കി വലിയൊരു എക്സ്പ്ലനേഷൻ നമുക്ക് അത് കിട്ടും. അപ്പൊ ആ എക്സ്പ്ലനേഷന് പകരം കൊടുത്തിരിക്കുന്ന വേർഡാണ് എന്ത്? അഥതോ ബ്രഹ്മ ജിജ്ഞാസ, അല്ലെങ്കിൽ തത്വമസി, ജന്മാത്തി, അങ്ങനെ ഓരോ വേർഡുകൾ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു വേർഡിന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മീനിങ് കുറെ ഉണ്ടാവും. പക്ഷെ അത്രയും നമുക്ക് ഓർമ്മിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കാത്തത് കൊണ്ട് അതിന് ചെറിയൊരു വേർഡ് കൊടുത്തു. അപ്പൊ നമുക്ക് ചിലപ്പോൾ അത് ഓർക്കാനായിട്ട് സാധിക്കും. അതാണ് സൂത്രം, വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത്. അതായത് വേദങ്ങൾ മുഴുവൻ മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആണ് എന്ത് വന്നിട്ടുള്ളത്? വേദാന്ത സൂത്രങ്ങൾ രചിച്ചിട്ടുള്ളത്. അതിനാണ് വേദാന്ത സൂത്രങ്ങൾ രചിച്ചത്. അതായത് ക്യാപ്സ്യൂൾ ആക്കാന്ന് പറയാം. വലിയൊരു കാര്യത്തെ ഒരു ക്യാപ്സ്യൂൾ ആക്കി പിടിച്ചു. അതാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വേദങ്ങളൊന്നും ശരിയായിട്ട് പഠിക്കാൻ സാധിക്കാത്തവർക്ക്, അല്ലെങ്കിൽ സമയമില്ലാത്തവർക്ക്, ഇത്രയും മുഴുവൻ വായിക്കാനായിട്ട് സമയമില്ലാത്തവർക്കൊക്കെ എന്താ സാധിക്കും? ഈ വേദാന്ത സൂത്രം വായിച്ചു കഴിഞ്ഞാൽ അത് അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പിന്നെ ഈ വേദാന്ത സൂത്രം നമുക്ക് മനസ്സിലായി. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് പറയുമ്പോ നമുക്ക് ഈ പറഞ്ഞ വേദങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ ഇതില് നമ്മളെ ഉപനിഷത്ത് ഇതിൽ തുടങ്ങുമ്പോ ഇതില് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് തോന്നും. കുറെ കാര്യങ്ങള് പരസ്പര വിരുദ്ധമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇതിനെല്ലാം വ്യാഖ്യാനങ്ങൾ തന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ കുറെ നമുക്ക് എന്ത് തോന്നും? ഇതൊക്കെ പരസ്പര വിരുദ്ധമായിട്ട് പറയുന്നതല്ലേ എന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനത്തെ ഒരു കാര്യങ്ങള് ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ അത് നമുക്ക് എടുക്കുമ്പോ പറഞ്ഞു പോകാം അങ്ങനത്തെ കാര്യങ്ങള്. പിന്നെ വേറെ എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ അധികം കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മള് ഇങ്ങനെ വെച്ച് പറയുന്നത്. പിന്നെ ഉപനിഷത്ത് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഈശോപനിഷത്ത് അല്ലെ? ആ ഉപനിഷത്തിന്റെ അർത്ഥം ഉപനിഷത്ത് എന്ന് പറഞ്ഞാല് എന്ന് വെച്ചാൽ എന്താണ്? ഇരിക്കുക. നിഷത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കില് അടുത്തിരിക്കുക. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാന്റെ അടുത്ത് അല്ലെങ്കിൽ ഗുരുവിന്റെ അടുത്ത് ഇരിക്കുക എന്നുള്ളതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥാക്കുന്നത് ഉപനിഷത്ത്, അടുത്തിരിക്കുക. ആരുടെ അടുത്തായിരിക്കേണ്ടത്? ഭഗവാന്റെ അടുത്ത് ഇരിക്കുക. അപ്പൊ ഈശോപനിഷത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഈശോപനിഷത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപനിഷത്തിന്റെ പേരെന്ന് മാത്രം. അതെ, ഈശോപനിഷത്ത് പേര് വരാൻ എന്താ കാരണം എന്നുള്ളത് ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പറയാം. ആദ്യത്തെ മന്ത്രത്തിന്റെ ബേസിലാണ് ഈശോപനിഷത്ത് എന്ന് പേര് വന്നത്. ഗുരുവിന്റെ അടുത്ത് ഇരിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്ത് ഇരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈശോപനിഷത്ത്. അത് അപ്പൊ ഗുരുവിന്റെ അടുത്തിരുന്നാൽ നമ്മൾ എന്ത് മാറിക്കിട്ടും? അവിടെ അജ്ഞത മാറും അല്ലെ? അന്ധകാരം മാറും. നമുക്ക് അവിടെ എന്ത് കിട്ടും? പ്രകാശം കിട്ടും, അറിവ് കിട്ടും, ജ്ഞാനം കിട്ടും. നമ്മളെ അജ്ഞാനം നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന് 4 വേദങ്ങൾ പറഞ്ഞല്ലോ. അതിലെ യജുർവേദത്തിന്റെ ഭാഗമാണ് എന്ത്? ഈശോപനിഷത്ത്. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. ശുക്ല യജുർവേദ എന്ന് പറയുന്നുണ്ട്. ഏത്? ശുക്ല യജുർവേദത്തിൽ നിന്നാണ് ഈശോപനിഷത്ത് വന്നതെന്ന് പറയുന്നത്. യജുർവേദത്തിന്റെ ഭാഗമായിട്ട് അത് ഇതില് യജുർവേദത്തിനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എല്ലാതും അംഗീകരിക്കും. കാരണം ഈ വേദങ്ങൾ നമ്മൾ പറഞ്ഞ ആരിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് അല്ലെ? ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അതിന് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു വസ്തുതകളില്. ഇപ്പൊ നമുക്കത് മനസ്സിലാക്കാം. നമ്മള് ചാണകം നമുക്കറിയാം ഒരു മൃഗത്തിന്റെ മലമാണ് ചാണകം എന്ന് പറയുന്നത് അല്ലെ? പക്ഷെ നമ്മൾ അത് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ അതൊരു ശുദ്ധ വസ്തുവായിട്ട് അശുദ്ധി കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? ചാണകം അല്ലെ? എന്തുകൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് കൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു അല്ലെ? അണുനാശിനിയാണ് ചാണകം.
അപ്പൊ നമ്മളത് എന്തുകൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്? നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് കൊണ്ട്. വേറെ ഏതെങ്കിലും മൃഗത്തിന്റെ, മനുഷ്യന്റെ എന്തെങ്കിലും നമ്മൾ മല ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. ഇല്ലേ? ചാണകം മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അത് നമ്മളെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞത് ശംഖ്. ശംഖ് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? നാദം ഉണർത്താൻ വേണ്ടി. ശംഖ്, അതായത് പൂജയ്ക്കൊക്കെ നമ്മൾ എടുക്കുന്നതാണ് എന്ത്? ശംഖ്. ശംഖ് എന്താണ് ശരിക്കും? ഭഗവാൻ ജീവിയുടെ പുറന്തോടാണ്. ശംഖ് ജീവിയുടെ പുറന്തോട് അല്ലെ, അസ്ഥിയാണ് അത് ശരിക്കും പറഞ്ഞത്, ഒരു ജീവിയുടെ. പക്ഷെ സാധാരണ നമ്മൾ അത് എന്താ പറയണത്? അശുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് പറയണത്. നമ്മളിപ്പോ അസ്ഥിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുളിക്കണം, വൃത്തിയാവണം എന്ന് പറയില്ല, നമ്മൾ ശുദ്ധീകരിക്കണം. പക്ഷെ ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? പൂജകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിട്ടാണ്. അപ്പോ ഇത് നമ്മുടെ വേദങ്ങളിൽ, ശാസ്ത്രങ്ങളിൽ പറയുന്നത് കൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു ഇതൊക്കെ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മളെ ശാസ്ത്രങ്ങളിൽ എന്താണോ പറയുന്നത് അത് നമ്മൾ അതേപടി അനുസരിച്ച് പോകാം. കാരണം അത് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ അതിനെന്ത് ചെയ്യുന്നു? നമ്മൾ അത് അതേപോലെ അനുസരിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് പറയുന്നത്. അത് നമ്മൾ ചെയ്തു പോകുന്നു. പിന്നെ ഇത് രണ്ട് തരത്തിൽ നമുക്ക് പറയാം സ്വീകരിക്കുന്നത്. നമ്മൾ ഈ വേദങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നതിനെ കുറിച്ച് പറയുന്ന സ്വന്തം അമ്മയാണ്, നമ്മൾ പറഞ്ഞ അമ്മയെ പോലെയാണ് കണക്കാക്കേണ്ടത് വേദങ്ങളെ. ഇത് നമുക്ക് പ്രത്യക്ഷത്തിലും അനുമാനം, ശബ്ദം, ഇങ്ങനെ 3 തരത്തിൽ നമുക്ക് ഇതിനെ പറയാനായിട്ട് സാധിക്കും. അപ്പൊ അനുമാനം എന്ന് പറഞ്ഞാല്, അനുമാനം എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടുള്ള അറിവ്, അതായത് ഭഗവാനിൽ നിന്ന് നമ്മൾ നേരിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് അതിനെന്ത് പറയാം? പൂർണ്ണമായിട്ടുള്ളതായിരിക്കും അനുമാനം. അനുമാനം എപ്പോഴും പൂർണ്ണമായിട്ടുള്ളതായിരിക്കും. കാരണം അതെന്താണ്? ഭഗവാനിൽ നിന്നുള്ള നേരിട്ടുള്ള അറിവാണ് എന്ത്? അനുമാനം എന്ന് പറയുന്നത്. നിഗമനം എപ്പോഴും അടുത്തത് നിഗമനം. നിഗമനം എങ്ങനെയായിരിക്കും? അപൂർണമായിരിക്കും. നിഗമനം എപ്പോഴും അപൂർണമായിരിക്കും. കാരണം അത് സാങ്കല്പികമാണ്, അത് സിദ്ധാന്തികമായിട്ടായിരിക്കും. അപ്പൊ അത് എപ്പോഴും എന്തായിരിക്കണം എന്നില്ല, നിഗമനാണത്. അത് ശരിയാകണമെന്നില്ല. നമ്മൾ അങ്ങനെ ചിന്തിക്കുകയാണ് ഇത് ഇങ്ങനെ ആകാം എന്ന് പറയാണ്. അപ്പൊ അത് നമുക്ക് ഉറപ്പില്ല അത്. പക്ഷെ അനുമാനം എപ്പോഴും എങ്ങനെയാണ്? ഭഗവാനിൽ നിന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ട് മൂന്നാമത്താണ് പ്രത്യക്ഷം. പ്രത്യക്ഷത്തിൽ പറയുന്നത് നമ്മൾ നേരിട്ട് കാണുന്നത്. നേരിട്ട് കാണുന്നതാണ് പ്രത്യക്ഷം. നേരിട്ട് മനസ്സിലാക്കുന്നതാണ് പ്രത്യക്ഷം. പ്രത്യക്ഷം നേരിട്ടുള്ളത്. പ്രത്യക്ഷ തെളിവുകളും എങ്ങനെയല്ല ശരിയാവണമെന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ നേരിട്ട് കാണാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയായിരിക്കണം? അപൂർണങ്ങളാണ് അല്ലെ? നേരിട്ട് കാണാൻ നമ്മൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നമ്മളൊരു ഉദാഹരണം, ഒരു ആപ്പിൾ ഒരു സൈഡ് മുറിച്ച് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ നോക്കിയാൽ ഈ ആപ്പിൾ നല്ല ആപ്പിൾ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. കാരണം നമുക്ക് കാണുമ്പോ തോന്നും നല്ല ആപ്പിൾ ആണെന്ന്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, അപ്പുറത്തെ സൈഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രത്യക്ഷ തെളിവുകൾ നമുക്ക് എന്തല്ല ഒരിക്കലും നമുക്കത് കാര്യമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇന്ദ്രിയങ്ങള് പൂർണ്ണത ഇല്ലാത്തത് കൊണ്ട് അത് ശരിയാവണമെന്നില്ല. അപ്പൊ ശരിയായിട്ടുള്ള എന്താ പറയണത്? അറിവ് എന്ന് പറയുന്നത് അനുമാനം. അനുമാനത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അനുമാനം ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ്, മനസ്സിലാക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അനുമാനമാണ് കറക്റ്റ് ആയിട്ട് പറയുന്നത്. പ്രത്യക്ഷം, സങ്കല്പം. ഗുരുവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. എന്തൊക്കെയാണ്? അനുമാനം, ഗുരുവിന്റെ യോഗ്യതകള്: വാക്ക്, മനസ്സ്, ക്രോധം, ഇഹ, ഉദരം, അല്ലെ? ഇങ്ങനത്തെ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ നമ്മൾ നേടേണ്ടത്. അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നായിരിക്കണം നേടേണ്ടത്. അപ്പൊ തുടക്കത്തിൽ ഒരു വേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വേദത്തിനെയാണ് 4ആയിട്ട് ഡിവൈഡ് ചെയ്തത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് വ്യാസമഹർഷി കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വേദങ്ങളെ ഗ്രന്ഥരൂപത്തിലാക്കുന്നതും അങ്ങനെയാണ്. അപ്പൊ അതും എങ്ങനെയാണ്? ഈ വാമൊഴിയായിട്ട് മാത്രമാണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്. കാരണം കലിയുഗത്തിന് മുന്നുള്ള വരെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ്? ഓർമ്മശക്തി ഉള്ളവരായിരുന്നു, ബുദ്ധിശക്തി ഉള്ളവരായിരുന്നു അല്ലെ? അപ്പൊ കലിയുഗം വന്നപ്പോഴാണ് ഇതൊക്കെ ശോഷിച്ച് വന്നു തുടങ്ങിയത്. അപ്പൊ അപ്പോഴാണ് ഇതൊക്കെ എങ്ങനെ വന്നത്? ഗ്രന്ഥരൂപത്തില് ആക്കിയത്.
കാരണം ഈ കലിയുഗത്തിലെ ജനങ്ങളുടെ പ്രത്യേകതകൾ കണക്കിലെടുത്തുകൊണ്ട് അല്പായുസുക്കളാണ്, ഓർമ്മശക്തി കുറഞ്ഞവരാണ്, ബുദ്ധി കൂർമ്മത കുറഞ്ഞവരാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിനെ 4 ആക്കിയിട്ട് തിരിച്ചതും. ആയുർവേദം മുഴുവൻ അഥർവവേദത്തിലാണ്. ആയുർവേദം അഥർവവേദത്തിൽ അല്ലെ? ഉവ്വ. അപ്പോൾ വ്യാസമഹർഷി ഇത് എന്തുകൊണ്ടാണ് ഇത് പറയാനായിട്ട് കാരണം എന്ന് പറയുന്നുണ്ട്. വേദാന്ത സൂത്രത്തിന് നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്, അദ്ദേഹം എന്ത് ചെയ്തു, 18 പുരാണങ്ങളും വേദങ്ങളും ഉപനിഷത്തുകളും മഹാഭാരതം ഒക്കെ രചിച്ചു. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് എന്ത് വന്നില്ല, തൃപ്തി അനുഭവിക്കാനായിട്ട് സാധിച്ചില്ല, സംതൃപ്തി വന്നില്ല. അപ്പോഴാണ് അദ്ദേഹം എന്ത് രചിക്കുന്നത്, ഭാഗവതം രചിക്കുന്നത്. പിന്നെ അതുകൂടാതെ വേദാന്ത സൂത്രം എന്നറിയപ്പെടുന്ന കൃതികൾക്കും അദ്ദേഹം കൊടുത്തു. വേദാന്ത സൂത്രം നമ്മൾ പറഞ്ഞു എന്താണ്, നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ കുറെ ഉള്ള ഭാഗങ്ങള് ചെറിയ ചെറിയ ഇതാക്കി തിരിക്കുന്നതിനാണ് നമ്മള് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. വേദാന്തം എന്ന് പറഞ്ഞ അർത്ഥം പറയുന്നത് പരമമായ ജ്ഞാനം. ആരാണ് പരമമായ ജ്ഞാനം? ഭഗവാൻ. അപ്പൊ വേദാന്തം എന്ന് പറഞ്ഞാല് പരമമായ ജ്ഞാനം എന്നാണ് അർത്ഥാക്കുന്നത്. ആ പരമമായ ജ്ഞാനം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് പരമമായ ജ്ഞാനം എന്ന് പറയുന്നത്. വേദാന്തം, അതിനപ്പുറത്ത് പിന്നെ ഒന്നുമില്ല. അതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് ഇതിൽ പറഞ്ഞത് അത് മാത്രമേ നമുക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ നമുക്ക് പറഞ്ഞത്. ഇനി അടുത്തത് ധ്യാനമന്ത്രം കൂടി ഉണ്ട് അല്ലെ? ധ്യാനമന്ത്രത്തിൽ പറയുന്നത് ധ്യാനമന്ത്രം കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം. ധ്യാനമന്ത്രത്തിലെ ഒരു മിനിറ്റ് നോക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞു പ്രഭു. ഇതിൽ 2 തരം സത്യത്തിനെ പറ്റി പറയുന്നില്ലേ? പാരമാർത്ഥിക സത്യവും വ്യാവഹാരിക സത്യവും പറയും. എവിടെയാണ്? ഉപനിഷത്ത് എന്ന് പറയുന്നതിൽ ഉപാന്ന് നിഷത്ത് എന്ന് പറയുന്നത് പിന്നെ 2 തരം സത്യമാണെന്നും പാരമാർത്ഥിക സത്യവും വ്യാപകാരിക സത്യമാണെന്ന് പറയുന്നു. എവിടെ പറയണത്? ഏത് പേജിലാ? അത് പിന്നെ ഇതിനകത്ത് പറഞ്ഞ ഒരു പേജൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ അത് വായിച്ചതാ. നമ്മളെ ബുക്കിലാണോ? അല്ല, നമ്മളെ ബുക്കിലല്ല. അയ്യോ, നമ്മളെ ബുക്കിലല്ലാത്ത കാര്യം ചോദിച്ചോ, കിട്ടില്ല പ്രഭു. എന്താണെന്ന് പറഞ്ഞേ, എനിക്ക് ക്ലിയർ ആയില്ല. പറഞ്ഞത് ക്ലിയർ ആയില്ല. അതായത് ഉപ എന്നതിനർത്ഥം പരമായ സത്യത്തിനടുത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുക എന്നാണെന്നും, നിഷത്ത് എന്ന് പറയുന്നത് 2 തരം സത്യമാണെന്നും, അത് പാരമാർത്ഥിക സത്യമെന്നും വ്യാപകാരിക സത്യമാണെന്നോ പറയും. അതല്ല, നമ്മള് ഇപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഉപാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുക എന്നാണ് അർത്ഥം. നിഷത്ത് എന്ന് വെച്ചാൽ അടുത്ത്. അത് തന്നെ ഇതിൻ്റെ അകത്തും പറയുന്ന മീനിങ്. ഭഗവാന്റെ അടുത്തേക്ക് പരമാർത്ഥ സത്യത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാം. അത് ഭഗവാൻ തന്നെയാണല്ലോ. ഓക്കെ.
ഹരേ കൃഷ്ണ. ക്ഷമിക്കണം മാതാജി, ഞാനൊന്ന് ലീവായിട്ടെ. ആ ചെയ്തോളൂ പ്രഭു. കഴിഞ്ഞു. ഞാനത് സ്ലൈഡ് ഉണ്ടോ നോക്കണതിന്റെ. ഞാൻ അമ്പലത്തിലേക്ക് ഒന്ന് പോണ്ടിട്ടാണ്. ശരി കേട്ടോ. ശരി. ഇല്ല, നാളെ എടുക്കാം. നമുക്ക് ധ്യാന മന്ത്രത്തില് സ്ലൈഡ് വെച്ചിട്ട് കാണാം. എന്തായി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഈശോപനിഷത്ത് ധ്യാനമന്ത്രം. ഇതാണ് നമ്മുടെ ധ്യാനമന്ത്രം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഇതിൽ പറയുന്നത് ഓം പൂർണ്ണമത പൂർണ്ണമായും പൂർത്തിയായി, അത് അസമ്പൂർണത പൂർണ്ണമായും പൂർത്തിയായി പറയാം. സ്ലൈഡ് മാറിട്ടോ. ഇതല്ല നമ്മുടെ ശ്ലോകം മാത്രമേ ഇതിലുള്ളൂ, വേറെയാണ് നമ്മുടേതല്ല. നാളെ എടുക്കാം. എന്തായാലും ഇത് നോക്കി എടുക്കണം. ഞാൻ നോക്കട്ടെ സ്ലൈഡ് ഏതാണ്. ഹരേ കൃഷ്ണ മാതാജി, ലീവ് ചെയ്തോട്ടെ? ചെയ്യാം മാതാജി. ഓക്കെ, ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപേശ്ച ഹരേ കൃഷ്ണ.